മെക്ബ്ലോഗിന്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത് ഇതൊരു പൾസർ 220 വണ്ടിയാണ്. ഇത് സെൽഫ് അടിക്കുമ്പോൾ അതിന്റെ മാഗ്നറ്റ് ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ആ സെൽഫിന്റെ ഭാഗത്ത് നിന്ന് ഒരു പ്രത്യേക സൗണ്ട് വരുന്നുണ്ട്. ഞാൻ ജസ്റ്റ് ഒന്ന് കേൾപ്പിച്ചു തരാം. ഈ ഒരു സൗണ്ട് വരുന്നത് കൂടുതലും സെൽഫിന്റെ വൺ വേ ക്ലച്ച് കംപ്ലൈന്റ് വരുമ്പോഴാണ് ഇങ്ങനെ സംഭവിക്കാറുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇതിന്റെ വൺ വേ ക്ലച്ച് ജസ്റ്റ് ഒന്ന് അഴിച്ചു നോക്കി എന്താണ് അതിൽ സംഭവിച്ചിരിക്കുന്നത് എന്ന് നോക്കി നമുക്ക് ആ കംപ്ലൈന്റ് ജസ്റ്റ് ഒന്ന് റെഡിയാക്കി എടുക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ വീഡിയോയ്ക്ക് ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ഇതുപോലെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മാഗ്നറ്റിന്റെ പുറകു വശത്തായിട്ടാണ് വൺ വേ ക്ലച്ച് വരുന്നത്. അപ്പൊ നമുക്ക് ആദ്യം മാഗ്നറ്റിന്റെ കവർ അഴിച്ചെടുക്കണം. ബജാജ് പോലത്തെ വണ്ടികൾക്ക് ഈ മാഗ്നറ്റിന്റെ ഭാഗത്തേക്ക് ഓയിൽ വരില്ല. അപ്പൊ NS വരും, എന്നിരുന്നാലും പൾസർ അതുപോലെ തന്നെ 220 ആ ഒരു മോഡലിനൊന്നും ഈ ഭാഗത്തേക്ക് ഓയിൽ വരില്ല. അതുകൊണ്ട് തന്നെ നമുക്കിവിടെ ഓയിൽ അഴിച്ചുവിടേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ ഈ എട്ടിന്റെ ബോൾട്ടുകൾ അഴിച്ചെടുത്ത് നമുക്ക് ഈ മാഗ്നറ്റ് കവർ ആദ്യം നമുക്ക് പുറത്തോട്ട് എടുക്കാം. നമുക്ക് ഇതിന്റെ മാഗ്നറ്റും കൂടെ അഴിച്ചെടുക്കണം. അപ്പോൾ മാഗ്നറ്റിന് ഇവിടെ 14 ബോൾട്ടാണ് വരുന്നത്. 14 ബോൾട്ട് അഴിച്ചെടുത്ത് മാഗ്നറ്റ് പുള്ളർ ഉപയോഗിച്ചിട്ട് വേണം നമുക്ക് മാഗ്നറ്റ് അഴിച്ചെടുക്കാൻ. ഇതാണ് പൾസറിന്റെ മാഗ്നറ്റ് പുള്ളർ. ഇത് പൾസർ ഏകദേശം എല്ലാ വണ്ടികൾക്കും സെയിം തന്നെയാണ്. അപ്പോൾ നമ്മൾ ആദ്യം ഇത് റിവേഴ്സ് ത്രെഡാണ് ഇതിൽ വരുന്നത്. അപ്പോൾ റിവേഴ്സിൽ നമ്മൾ ടൈറ്റ് ചെയ്യുക. അതിനുശേഷം ഈ ഭാഗം ഫോർവേഡിൽ ടൈറ്റ് ചെയ്യുക. ലോക്കായി. അതിനുശേഷം ജസ്റ്റ് ഇവിടെ ഒരു ഫൈബർ ഹാമർ ഉപയോഗിച്ച് തട്ടി കൊടുത്തു കഴിഞ്ഞാൽ മാഗ്നറ്റ് അഴിഞ്ഞു വരും. മാഗ്നറ്റ് അഴിഞ്ഞു വന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ നോക്കിയാൽ മനസ്സിലാവും. ഇതാണ് ഇതിന്റെ വൺ വേ ക്ലച്ച്. വൺ വേ ക്ലച്ച് മുഴുവൻ ഡാമേജ് ആയിട്ടുണ്ട്. ഇതുണ്ടോ, ഇത് ഫുള്ളായി തിരിയാൻ തുടങ്ങി. അതുപോലെ തന്നെ ബുഷുകളെല്ലാം കംപ്ലൈന്റ് വന്നു. സ്പ്രിങ്ങുകളൊന്നും ഇതിലില്ല. സ്പ്രിങ് ഒക്കെ പൊട്ടിപ്പോയതാണ്ടോ. സ്പ്രിങ് ഒക്കെ ഇതാ ഈ ഭാഗത്ത് കിടക്കുന്നുണ്ട്. ഇതാണ്ടോ, ഒക്കെ പൊട്ടിയിട്ട് ഈ ഭാഗത്ത് കിടക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ വൺ വേ ക്ലച്ച് കംപ്ലൈന്റ് ആയതുകൊണ്ടാണ് ഈ നോയ്സ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതിന്റെ വൺ വേ ക്ലച്ച് ചേഞ്ച് ചെയ്യണം. അതെങ്ങനെ ചേഞ്ച് ചെയ്യാന്നുള്ളത് നമുക്ക് നോക്കാം. വൺ വേ ക്ലച്ച് അഴിച്ചെടുക്കുന്നതിന് വേണ്ടി ഇവിടെ ഈ ഒരു 3 അലങ്കി ബോൾട്ട്, 5ന്റെ 3 അലങ്കി ബോൾട്ടുകൾ ഉണ്ടാവും. ഈ 3 അലങ്കി ബോൾട്ടുകൾ അഴിച്ചെടുക്കണം. അപ്പോൾ ഈ നമ്മളെ ബോൾട്ട് അഴിക്കുമ്പോൾ മാഗ്നറ്റ് തിരിയാതിരിക്കാൻ വേണ്ടി ഇതാണ് മാഗ്നറ്റ് സ്റ്റോപ്പർ. ആ മാഗ്നറ്റ് സ്റ്റോപ്പർ ഉപയോഗിച്ചൊന്ന് ടൈറ്റ് ചെയ്ത് വെക്കുക. അപ്പോൾ നല്ലപോലെ നമ്മൾ ടൈറ്റ് ചെയ്തു. അതിനുശേഷം ഈ 3 അലങ്കി ബോൾട്ടുകളും അഴിച്ചെടുക്കുക. നമ്മൾ വൺ വേ ക്ലച്ച് പുറത്തോട്ട് എടുത്തു. അപ്പോൾ ഈ ഭാഗത്തോട്ട് നോക്കി നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്ടോ, ഈ ഭാഗവും മുഴുവനായിട്ട് നല്ലപോലെ അടി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒരു സൗണ്ട് വന്നാൽ തന്നെ വൺ വേ ക്ലച്ച് ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കുക. കിക്കറുള്ള വണ്ടിയാണെങ്കിൽ നമുക്ക് കിക്കർ അടിച്ച് ഓടാം. പക്ഷേ സെൽഫ് മാത്രമുള്ള വണ്ടികളിൽ നിർബന്ധമായും ചെറിയ നോയ്സ് വരുമ്പോൾ തന്നെ വൺ വേ ക്ലച്ച് ചേഞ്ച് ചെയ്യാൻ ശ്രമിക്കണം. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഈ ബുഷുകളൊക്കെ പൊട്ടിയിട്ട് ആ വൺ വേ ക്ലച്ചിൻ്റെ വീലിൻ്റെ ഭാഗത്തും കൂടെ അടി വന്നു കഴിഞ്ഞാൽ അതും കൂടെ നമുക്ക് ചേഞ്ച് ചെയ്യേണ്ടതായിട്ട് വരും. ഇപ്പോൾ പുതിയ വൺ വേ ക്ലച്ച് നമ്മൾ വാങ്ങിയിട്ടുണ്ട്. 36 DK0076. ഇത് 220 തന്നെയാണ്. ഇതിന്റെ വില എന്ന് പറയുന്നത് 674 രൂപയാണ് വില വരുന്നത്. അപ്പോൾ ഇതിൽ ഈ ഒരു പ്ലേറ്റ് മാത്രമേ വരുള്ളൂ. അപ്പോൾ അതിന്റെ സ്പ്രിങ്ങും ബോളുകളൊക്കെ സെപ്പറേറ്റ് വാങ്ങണം. സ്പ്രിങ്ങും കൂടെ ഇതിൽ വരുന്നുണ്ട്, പക്ഷേ ബോളുകളൊന്നും ഇതിൽ വരില്ല. അപ്പോൾ ഇതും കൂടെ നമ്മൾ ചേഞ്ച് ചെയ്യുക. കാരണം ഇതിന് വലിയ വിലയൊന്നുമില്ല. 104 രൂപയെ വില വരുന്നുള്ളൂ. അപ്പോൾ ഇതും കൂടി ചേഞ്ച് ചെയ്തിട്ട് നമ്മൾ വൺ വേ ക്ലച്ച് കയറ്റി കഴിഞ്ഞാൽ ഒരു ഇതോടെ കഴിഞ്ഞു. അല്ലെങ്കിൽ നമുക്ക് ആ പഴയ ബോളുകളും വേണമെങ്കിൽ നമുക്ക് ഇതിലേക്ക് ഇടാം, അതിന് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനിത് മാറ്റുമ്പോൾ അത് മുഴുവനായിട്ടാണ് ചേഞ്ച് ചെയ്യാറുള്ളത്. അപ്പോൾ നമുക്കിത് മുഴുവൻ ഇതിലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ബ്ലാക്ക് പീസ് നമുക്ക് ആവശ്യം വരില്ല, കാരണം ഇത് പൾസറിൽ ഈ ഒരു സാധനം വരില്ല. നമ്മൾ ഡിസ്കവർ പോലത്തെ വണ്ടികളിലാണ് ഈ ഒരു സാധനം വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് ആവശ്യമില്ല, അത് മാറ്റി വയ്ക്കാം. ഒരു സ്പ്രിങ് എടുക്കുക. അതിലേക്ക് ഇതുപോലെ ചെറിയൊരു മൊട്ടുണ്ടാവും പ്ലാസ്റ്റിക്കിൻ്റെ, ആ മൊട്ട് വെച്ച് കൊടുക്കുക. ഈ ഒരു ഭാഗത്തായിട്ടാണ് നമ്മുടെ ഈ ഒരു ബുഷ് വന്ന് നിൽക്കുന്നത്. നമുക്കിത്
ഈ ഒരു ഹോളിൽ ഈ ഭാഗത്തൊരു ചെറിയ ഹോള് കാണാൻ സാധിക്കും. ആ ഹോളിൻ്റെ ഉള്ളിലേക്ക് വെച്ച് കൊടുക്കുക. അതിനുശേഷം അവിടെ ഒരു ബോൾ ഇട്ട് കൊടുക്കുക. ഈ രീതിയിൽ തന്നെ ഈ ഭാഗത്തെല്ലാം ഇതേപോലെ നമ്മൾ വെച്ച് കൊടുക്കുക. ഇപ്പോൾ എല്ലാ ബുഷുകളും നമ്മൾ കറക്റ്റായി സെറ്റ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം അതിൻ്റെ പ്ലേറ്റ്, ഓപ്പോസിറ്റ് പ്ലേറ്റ് അതിലേക്ക് വെച്ച് കൊടുക്കുക. ഇതിൽ പഴയ തന്നെയാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു കട്ട് നിങ്ങൾ കാണാൻ സാധിക്കും. ഈ കട്ട് വരുന്നത് ഈ ഒരു മാഗ്നറ്റിൻ്റെ ഇവിടെ ചെറിയ ഒരു സ്റ്റോപ്പർ ഉണ്ടാവും. ഈ സ്റ്റോപ്പറിൻ്റെ ഭാഗത്താണ് ഈ ഒരു കട്ട് വരുന്നത്. അപ്പോൾ ആ രീതിയിലായിരിക്കണം അത് വെച്ച് കൊടുക്കേണ്ടത്. നമ്മൾ കറക്റ്റായിട്ട് പ്ലേറ്റ് വെച്ചു കണ്ടോ, ഈ 3 ഹോളും പുറത്തോട്ട് കാണുന്ന രീതിയിൽ വെച്ചു. അതുപോലെ തന്നെ ഈ ഭാഗത്താണ് ഈ ഹോൾ വരുന്നത്, അവിടെയാണ് ഈ സ്റ്റോപ്പർ വരുന്നത്. അപ്പോൾ ആ രീതിയിൽ തന്നെ അത് വെച്ചു കൊടുക്കുക. ഇത് കറക്റ്റ് ആയിട്ടുണ്ട്. അതിലേക്ക് ബോൾട്ട് ഇട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഈ ബോൾട്ട് ഇടുന്നതിന് മുമ്പ് ചെറിയൊരു വാഷറും കൂടെ അതിലുണ്ടാവും. കറക്റ്റ് ഗ്രിപ്പ് കിട്ടാൻ വേണ്ടി ഒരു ഗ്രിപ്പ് വാഷർ ഉണ്ടാവും. ആ വാഷർ വെച്ചിട്ട് വേണം നമ്മൾ ഈ അലങ്കി ബോൾട്ട് ടൈറ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഈ 3 ബോൾട്ടുകളും ഫുൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ ഒരു 1 വേ ക്ലച്ച് ഷെയ്ക്ക് ആവുന്നുണ്ടോ എന്ന് ചെക്ക് ചെയ്ത് നോക്കുക. ഈ ഷെയ്ക്ക് ആവുന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒന്നുകൂടെ കൃത്യമായി ടൈറ്റ് ചെയ്യണം. കൂടെ ഷെയ്ക്കൊന്നും ആവുന്നില്ല. അതിനുശേഷം നമ്മൾ ഈ സ്റ്റോപ്പർ അഴിച്ചെടുക്കുക, മാഗ്നറ്റ് സ്റ്റോപ്പർ. ഈ 1 വേ ക്ലച്ചിൻ്റെ ഈ വീലും കൂടെ പുറത്തോട്ട് അഴിച്ചെടുക്കുക. അതും കൂടെ മാഗ്നറ്റ് ഫിറ്റ് ചെയ്തതിന് ശേഷം വണ്ടിയിലേക്ക് സെറ്റ് ചെയ്യുന്നതായിരിക്കും കുറച്ചും കൂടെ എളുപ്പം. അപ്പോൾ അതിനുള്ള ചെറിയൊരു സ്റ്റോപ്പർ ഉണ്ടാവും ഈ വീല് പുറത്തോട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. അവർ 8ൻ്റെ ബോൾട്ട് അഴിച്ച് ആ സ്റ്റോപ്പർ അഴിച്ചെടുക്കുക. അതിനുശേഷം ആ വീല് പുറത്തോട്ട് എടുക്കുക. ഈ ഒരു വീല് ഈ 1 വേ ക്ലച്ചിലേക്ക് ഫിറ്റ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് ഈ ഒരു 1 വേ ക്ലച്ചിൻ്റെ റൊട്ടേഷൻ എന്ന് പറയുന്നത് കണ്ടോ, ഈ ഒരു ബോള് ഈ രീതിക്കാണ് വരിക. ഈ താഴത്തോട്ട് ഇങ്ങനെ ലോഡായാണ് നിൽക്കുക. അപ്പോൾ ആ രീതിയിൽ തന്നെ നമുക്ക് ജസ്റ്റ് ഈ ഒരു ഭാഗത്തേക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചിട്ട് നമുക്കിത് ഇടാൻ സാധിക്കും. കണ്ടോ, ലെഫ്റ്റ് സൈഡിലേക്ക് തിരിച്ചു. ഇത് 1 വേ ക്ലച്ച് എന്ന് പറയുന്നത് ഇത് ഒരു സൈഡിലേക്ക് മാത്രം തിരിയുന്നത് കൊണ്ടാണ്. കാരണം ഈ ഭാഗത്തേക്ക് ഇത് ഫ്രീ ആയി തിരിയുകയും നമ്മൾ സെൽഫ് അടിക്കുന്ന സമയത്ത് കണ്ടോ റൈറ്റ് സൈഡിലേക്ക് തിരിയുമ്പോൾ അത് മാഗ്നറ്റോട് കൂടെ തിരിയുകയും ചെയ്യുന്നതുകൊണ്ടാണ് ഇതിന് 1 വേ ക്ലച്ച് എന്ന് പറയുന്നത്. അതിനുശേഷം നമുക്കിത് ഫിറ്റ് ചെയ്ത് കൊടുക്കാം. ഇവിടെ മാഗ്നറ്റിൻ്റെ ഒരു കീ ലോക്ക് വരുന്നുണ്ട്. ആ കീയിലേക്ക് ഇവിടെ ഒരു കട്ട് കാണാൻ സാധിക്കും. ഞാൻ സാധാരണ പറയുന്ന പോലെ തന്നെ ഇവിടെ ഒരു കട്ട് കാണാൻ സാധിക്കും. ആ ഒരു കട്ട് ഭാഗം ഈ ഒരു കീൻ്റെ ഉള്ളിലോട്ട് പോകുന്ന രീതിയിൽ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കണം. മാഗ്നറ്റ് കറക്റ്റായി ഇട്ടു. അതിനുശേഷം ആ 1 വേ ക്ലച്ചിൻ്റെ വീലിൻ്റെ സ്റ്റോപ്പർ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഈ മാഗ്നറ്റിൻ്റെ 14ൻ്റെ ബോൾട്ട് ഫുൾ ടൈറ്റ് ചെയ്ത് കൊടുക്കുക. കറക്റ്റായി ടൈറ്റ് ചെയ്ത് കൊടുത്തു. അതിനുശേഷം നമുക്ക് മാഗ്നറ്റ് കവർ ഫിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ 1 വേ ക്ലച്ച് മുഴുവൻ കറക്റ്റായിട്ട് സെറ്റ് ചെയ്തു. അതിനുശേഷം നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ അതിൻ്റെ സൗണ്ട് കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മൾ 1 വേ ക്ലച്ച് സെറ്റ് ചെയ്യേണ്ടത്. പൾസർ പോലത്തെ വണ്ടികളിലാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു കംപ്ലൈൻറ്റ് വരുന്നത്. കാരണം എന്താണെന്ന് ചോദിച്ചാൽ നിങ്ങൾ അഴിച്ചപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും, ഈ പൾസർ പോലത്തെ വണ്ടികളുടെ മാഗ്നറ്റ് ഭാഗത്തേക്ക് എൻജിൻ ഓയിൽ വരില്ല. എഫ്സെഡ് അതുപോലെ തന്നെ ഹീറോൻ്റെ പൊതുവെ എല്ലാ വണ്ടികളിലും 1 വേ ക്ലച്ചിൻ്റെ ഭാഗത്തിലേക്ക് ഓയിൽ വരുന്നത് കൊണ്ട് തന്നെ അത് പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരില്ല. എന്നാൽ ഇത് ഡ്രൈ ആയതുകൊണ്ട് തന്നെ പെട്ടെന്ന് കംപ്ലൈൻറ്റ് വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയുമായി കാണാം. താങ്ക്സ് ഫോർ വാച്ചിങ്.